ഹലോ ഗൈസ്, ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ഫാമിലി, ലവിംഗ് ഫാമിലി. നമ്മുടെ ഫാമിലിയിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ കണ്ടിഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ആഫ്റ്റർനൂൺ വ്ളോഗ് ആണ്, ഫുൾ ഒന്നുമില്ല, ചെറിയൊരു ഇത്. മഴക്കൊന്ന് തോർന്നപ്പോൾ ഒന്ന് ജസ്റ്റ് ഇവിടെ ഒന്ന് ഇറങ്ങിയിട്ട് ഒന്ന് എടുക്കാം. മെയിൻ ആയിട്ട് സംഭവം എന്ന് വെച്ചുകഴിഞ്ഞാല് നമ്മളെ ഈ മാവുമ്പത്തെ ലാസ്റ്റത്തെ മാങ്ങ പൊട്ടിക്കുന്നുണ്ട്. കാരണം ഇത് മൊത്തം ഫുള്ള് വാങ്ങുന്ന പൊട്ടിക്കിന്, ഇത് മുന്നേ കുറെ വാങ്ങിണ്ടായിരുന്നു. ഇന്നത്തെ ഒരു രീതി ഫുള്ള് തീർക്കണേ മഴ ഇല്ലാത്ത കേട്ടില്ല, എടുക്കാൻ പറ്റില്ല. കാരണം മഴ വരുന്നതാണ്, ഓടിപ്പോയി പൊട്ടിച്ച് പോരല അങ്ങനെയായിരുന്നു. കാരണം പ്രതീക്ഷിക്കാണ്ട് വന്ന മഴയൊക്കെ അല്ലായിരുന്നേ. അത് പൊട്ടിച്ചു കഴിഞ്ഞിട്ട് നമ്മ എന്താ, അത് പൊട്ടിച്ചു കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞി കേസരിയും കൂടി ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. രണ്ടു മാസമായി ഇങ്ങനെ പറയുന്നത് കേസരി ഉണ്ടാക്കണം. അപ്പൊ അതും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു കുഞ്ഞു വീഡിയോ ആണ്, വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ നമ്മുടെ അമൃതുട്ടൻ മാങ്ങ പൊട്ടിക്കാൻ പോട്ടെ. അമൃതുട്ടനെ കൊണ്ട് മാങ്ങ പൊട്ടിപ്പിക്കാനായിട്ട് അച്ചാച്ചന്റെ ഒരു മാങ്ങ ലാസ്റ്റ് അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പൊട്ടിക്കാൻ റെഡി ആയിരിക്കണ. മാങ്ങ പൊട്ടിച്ചോ അമര പോ, മാങ്ങ പൊട്ടിച്ചോ പൊട്ടിച്ചോ. അമര പോ പൊട്ടിച്ചോ, വാങ്ങ എനിക്ക് ഞാൻ പിടിക്കട്ടെ, ഇങ്ങനെ പിടിച്ചോട്ടാ. ഏകദേശം ആയില്ലേ നമ്മളിപ്പോ പൊട്ടിച്ച് പൊട്ടിച്ച്. അതെ, ലാസ്റ്റ് ആയേ ഫുള്ള്. അതാണ് മാക്സിമം നമ്മള് നിർത്തി നോക്കിട്ടാ. അച്ഛൻ അതിന് അന്ന് പറഞ്ഞ പോലെ താങ്ങൊക്കെ കൊടുത്ത് നിർത്തി. പക്ഷെ ഇതിനൊന്നും പറ്റിയില്ല കേട്ടോ, കാറ്റ് വന്നിട്ട് അത് കാരണം ഒന്നും പറ്റിയില്ല. ഇനിയിപ്പൊ ഫുള്ള് പൊട്ടിച്ച് തീർക്കാൻ പോണ്. കാരണം ഇനി നിന്ന് കഴിഞ്ഞാല് കേടാവും. ചേട്ടൻ വളരെ തന്ത്രപൂർവ്വം പൊട്ടിക്കണേ. ആ ലോങ് ഇങ്ങനെ ഹൈറ്റിന്ന് പൊട്ടിച്ചത് ഇവരിങ്ങനെ തന്നെയാട്ടാ. അച്ഛനാണ്ട് ഇങ്ങനെ തോണ്ടിട്ടെടുക്കും, ചേട്ടൻ ക്യാച്ച് ചെയ്യും. ഞാനും മാങ്ങ പൊട്ടിക്കണ്ടാശാണ് ഏറ്റവും കൂടുതൽ മാങ്ങ കഴിച്ചിട്ടുള്ളത്. പക്ഷെ കഴിക്കാറുണ്ട് കേട്ടോ, കഴിക്കാറില്ലാന്ന് പറയില്ല. പക്ഷെ പുറത്തുനിന്ന് മേടിക്കലാണ് പതിവ്. പക്ഷെ ഈ വട്ടം നമ്മുടെ സ്വന്തം മാങ്ങ കഴിച്ച് മതിയായി. അത്ര അധികം മാങ്ങ കഴിച്ചിട്ടുണ്ട്. അതെ, ഉച്ചക്ക് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഒരു പ്ലേറ്റ് നിറച്ച് മാങ്ങ. ആംബുലൻസ് പോയി. ഉച്ചക്ക് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഒരു പ്ലേറ്റ് മാങ്ങ ഉണ്ടാവും. ആ അമ്മര് മോന്റെ വണ്ടി ഉണ്ടല്ലോ ഇവിടെ. ആയി പിന്നെ അത് കഴിഞ്ഞാ വൈകിട്ടും ഉണ്ടാവും അതുപോലെ തന്നെ ഫുഡ് കഴിച്ചു കഴിഞ്ഞാല്.
അല്ല ഞങ്ങൾ മാറിക്കട്ടെ ചേട്ടൻ പിടിച്ചില്ലേല ഭാഗ്യത്തിന് നമ്മുടെ മഴയൊക്കെ കുറഞ്ഞു കേട്ടോ. ഇന്ന് അത്രയ്ക്ക് മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ, നമ്മൾ പ്രതീക്ഷിച്ച പോലെ എന്ന് വെച്ചാൽ മഴ കുറവായി ഇന്നൊക്കെ. അതുകൊണ്ട് നമ്മുടെ പറമ്പിലുണ്ടായിരുന്ന വെള്ളമൊക്കെ വറ്റിപ്പോയിട്ടുണ്ട്. പിന്നെ തോട്ടിലുള്ള വെള്ളം അത്ര തന്നെ നിൽക്കുന്നുണ്ട് കണ്ടോ, അതങ്ങനെ തന്നെ നല്ല ഹൈറ്റിൽ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും 31st തൊട്ട് കാലവർഷം സ്റ്റാർട്ട് ചെയ്യല്ലേ, അപ്പം അതിലെന്തായാലും കയറി വരും വിചാരിക്കാം. അപ്പം അങ്ങനെ അല്ലേ കന്നെ. പിന്നെ നമ്മുടെ വെള്ളമൊക്കെ ഇന്നലെ ഉണ്ടായിരുന്ന വെള്ളമൊക്കെ വറ്റിട്ടാ കോഴി ശല്യം ചെയ്ത് തുടങ്ങി. നമ്മൾ ഇന്നലെ കാണിച്ച വെള്ളം നമ്മുടെ കോമ്പൗണ്ടിലത്തെ വെള്ളമൊക്കെ വറ്റി. വേണ്ടോ കാണിച്ചാട്ടാ, കണ്ടാ അവിടെ ഇന്നലെ ഉണ്ടായിരുന്ന കോഴിക്കോടും എവിടെയൊക്കെ ഉണ്ടായിരുന്ന വെള്ളമൊക്കെ ഫുള്ള് വറ്റിയിട്ടുണ്ട്. പക്ഷെ തോട്ടിൽ ഞാൻ നേരത്തെ കാണിച്ചില്ലേ അത് അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട് വെള്ളം. എന്തായാലും ഇപ്പൊ ഒന്ന് മഴ ചെറുതായിട്ട് നിന്നിട്ടുണ്ട്. പക്ഷെ രാവിലെ മഴ ഉണ്ടായിരുന്നു കേട്ടോ, ഇവിടെയൊക്കെ രാവിലെ ഉണ്ടായിരുന്നു, ഇപ്പൊ ചെറുതായിട്ട് നിന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും വെയിലൊന്നും വരുന്നില്ല. ഇപ്പൊ നമ്മള് മാങ്ങ പൊട്ടിച്ച് കഴിഞ്ഞു, മാങ്ങ ഈ വർഷത്തെ ലാസ്റ്റ് മാങ്ങില്ല അന്നത്തെ മാങ്ങ പൊട്ടിച്ച് കഴിഞ്ഞു. പുറത്തേക്ക് നമ്മളിപ്പോ കിച്ചണിലേക്കായിരുന്നു. ഇനിയിപ്പോ എന്തൊരു ചെയ്യാൻ പോകുന്ന വെച്ചാല് നമ്മള് കേസരി ഉണ്ടാക്കാൻ പോണ്, കുറച്ച് പ്ലാൻ ചെയ്തിട്ട് കേസരി ഉണ്ടാക്കാൻ. അപ്പൊ ഇന്ന് കേസരി കൂടി ഇതിൽ കൂടെ ഉണ്ടാക്കാന്ന് വെച്ചു. അപ്പൊ അതിന്റെ ചെറിയൊരു റെസിപ്പി ഞാൻ പറഞ്ഞുതരാട്ടാ, ഈസി. ഒരു 10 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയില് കേസരി ഉണ്ടാക്കാം. അപ്പൊ കേസരി ഉണ്ടാക്കാനായിട്ട് ഞാൻ പാനാണ്, ഫ്രൈ പാനിലാണ് പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി കാണിച്ചതാട്ടാ. അപ്പൊ ആ പാനിലേക്ക് നെയ്യ് ഒരു 2 ടേബിൾസ്പൂൺ നെയ്യ് ഇട്ടാ, നെയ്യ് ഇടണം. ഇതിൽ നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പ് കിസ്മിസ്, അത് ഇഷ്ടമുള്ളവർക്ക് കിട്ടാ, ചെറിയൊരു ഡെക്കറേഷൻ എന്നുള്ള രീതിയിൽ വേണമെന്നുള്ളവർക്ക് അതൊന്ന് ആദ്യം വറുത്തെടുക്കാം. ഞാനിപ്പോ ഇവിടെ അധികം കിസ്മിസ് ഒന്നും വലിയ താല്പര്യമുള്ളവരല്ലായിരിക്കും. അപ്പൊ അത് ഞാൻ എന്നാലും ഒരു ഭംഗിക്ക് വേണ്ടിട്ട് ഒരു 3-4 എണ്ണം ചുമ്മാ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നമ്മളത് അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ആ നെയ്യിലേക്ക് തന്നെ ഇതാ, ഞാനിപ്പോ ഒരു കപ്പ് റവേന വറുത്തെടുക്കാൻ പോണ്. റവേന വറുത്തെടുക്ക, ഈ നെയ്യിൽ തന്നെ വറുത്തെടുക്കണം. അതിൽ കുറച്ചും കൂടി എടുത്തിട്ടുണ്ട്. ഇതിന് നമ്മള് ചേട്ടന് ഇതിന് നന്നായിട്ട് ഞാൻ പറഞ്ഞിട്ട് 1.5 കപ്പാക്കി അല്ലെങ്കിൽ എനിക്ക് പാത്രം കഴിക്കാണ്ടല്ലോ ചേട്ടനും നിന്നതല്ലേ. ചൂടായ നെയ്യിലിട്ട് നന്നായിട്ട് എന്താ പറയാ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നെയ്യില് വറുത്ത് വന്നിട്ട് നല്ല ഭയങ്കര ബ്രൗൺ കളർ ആവരുതെന്ന, ഒരു ലൈറ്റ് കളറ് ബ്രൗൺ ആയി മാറണം. അങ്ങനത്തെ ഒരു പരിവായിട്ടുണ്ട് നമ്മുടെ റവ. ഇനി ഇതിന് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് വേണ്ട വെള്ളം ചൂടാക്കണം, തളക്കണ്ട, വെള്ളം എടുത്തിട്ട് നമുക്കൊന്ന് ബാക്കി കാണാം. അപ്പോ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഈ കേസരി ഉണ്ടാക്കാൻ വന്ന കാരണം ചായ വയ്ക്കാൻ പോണത് ചേട്ടനാണ്. ചേട്ടൻ ചായ വെച്ചിട്ട് കാണാല്ലേ എന്താവും. എന്തോരം ചേട്ടാ പാല് ഞാൻ പറഞ്ഞുകൊടുക്കാതെ കേട്ടാ. നമ്മളെ റവേന നമ്മള് വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതേ നമ്മളെ റവ എടുത്ത കപ്പിൽ തന്നെ 1-2 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കണം കേട്ടോ.
ചൂടാക്കിയെടുത്തിട്ട് ആ വെള്ളം ചൂടായി വരുന്നുണ്ട്. തിളക്കണമെന്നില്ല, ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത റവയില്ലേ, ആ വറുത്ത് വെച്ച റവനെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുന്നതിന്റെ ഒപ്പം തന്നെ നമുക്കത് ഇളക്കാനായിട്ട് ശ്രദ്ധിക്കണം, കാരണം അല്ലെങ്കിൽ കട്ട പിടിച്ചു പോകും. കട്ട പിടിച്ചാലും കുഴപ്പമില്ല, സ്പൂണിട്ട്. പിന്നെ നമ്മളിതില് ഫുഡ് കളറ് ആഡ് ചെയ്യേണ്ടവർക്ക് ആഡ് ചെയ്യാം, ഇത് അതല്ല ഇതുപോലെ കഴിക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും കഴിക്കാട്ടോ. കേസരി എന്ന് പറയുമ്പോ ഒരു കളറ് വരുന്നതാണ് എല്ലാവർക്കും ഒരു ഭംഗിക്ക്. നമുക്ക് വേണമെങ്കിൽ ഫുഡ് കളർ ആഡ് ചെയ്യാം. ഞാനിപ്പോ ഫുഡ് കളർ ഇപ്പോ നമുക്ക് കുങ്കുമപ്പൂ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെള്ളത്തിലിട്ടിട്ട് ആഡ് ചെയ്യുന്നവരുണ്ട്. ഇപ്പോ നമ്മുടെ അടുത്തിപ്പോ ഞാനിപ്പോ ലേശം മഞ്ഞപ്പൊടി ഇതാക്കിയിട്ടാണ് ഇതില് ചേർക്കാൻ പോണത്. ഒരു കളറിന് മാത്രം, ഭംഗിക്ക് മാത്രം കേട്ടോ. അതാകുമ്പോ വേറെ ഫുഡ് കളർ മീൻസ് വേറൊരു എഫക്റ്റ് ചെയ്യില്ലല്ലോ. ഇത് നന്നായിട്ട് സ്വിമ്മിലിട്ടിട്ട് നമ്മുടെ പോകും. ഫ്ലെയിം നന്നായിട്ട് സ്വിമ്മിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക. അത് കഴിയുമ്പോ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കണം, കാരണം ഇതിനൊന്ന് നന്നായിട്ട് സോഫ്റ്റ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. രണ്ട് സെക്കൻഡ് മൂടി വെക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ലിഡ് ഒന്ന് മാറ്റി നോക്കാം. അതായത് ഇപ്പൊ അത്യാവശ്യം നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യുമ്പോൾ നമ്മൾ എത്ര റവ എടുത്തിട്ടുണ്ട് അതിനനുസരിച്ച് തന്നെ പഞ്ചസാര ആഡ് ചെയ്യണം. അപ്പൊ ഞാനിതിലൊരു ഒന്നര കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അത്ര തന്നെ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് റവേനെ. ഇനി ഇതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു ചെറിയൊരു ഫുഡ് കളർ പോലെ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം ഒരു ഭംഗിക്ക്. അതിനു വേണ്ടിയിട്ട് ഞാൻ എന്താ കുറച്ച് മഞ്ഞൾ ആണ് മഞ്ഞൾ കളക്കിയിട്ടാണ് ഒഴിക്കുന്നത് കേട്ടോ, ഒരു ചെറിയൊരു ഫുഡ് കളർ പോലെ കിട്ടാനായിട്ട്. ഇത് ഓപ്ഷണൽ ആണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, അതല്ലാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. അപ്പൊ ഞാനിതൊന്ന് ചെറിയൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ഞാൻ വല്ലാതെ കളർ കൊടുത്തിട്ടില്ല കേട്ടോ, കാരണം നമുക്ക് അതിന്റെ ആവശ്യമില്ല. ആക്ച്വലി നമ്മളൊരു ഭംഗിക്ക് വേണ്ടി കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ് എന്താണ്, ഇതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ്, അപ്പൊ നമ്മള് നെയ്യൊക്കെ ഒഴിച്ച് നന്നായിട്ട് വീണ്ടും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോ ഭയങ്കരമായിട്ട് നമ്മള് ലൂസാക്കി എടുത്തിട്ടില്ല കേട്ടോ, ലൂസാക്കി എടുക്കണമെന്നുള്ളൊക്കെ അങ്ങനെ എടുക്കാം. ഇതിപ്പോ നമ്മളിങ്ങനെ പീസ് പീസ് ആയിട്ട് മുറിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം, എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കേസരി ഒക്കെ ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇത് നേരത്തെ പറഞ്ഞ പോലെ അധികം എന്താ പറയാ കളറൊന്നും യൂസ് ചെയ്തിട്ടില്ല, നാച്ചുറൽ കളർ. നമ്മുടെ മഞ്ഞൾപ്പൊടി കുറച്ച്, അതൊരു ചെറിയൊരു ഭംഗിക്ക് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളൂ. അതും ഓവറല്ല, കുറച്ചും കൂടി ഇടാണെങ്കിൽ കുറച്ചും കൂടി കളർ കിട്ടും. നല്ല ടേസ്റ്റ് കഴിച്ചു നോക്കി, അടിപൊളിയാണ്. ഇനിയിപ്പോ ഇതൊന്ന് സെറ്റ് ആക്കാൻ വേണ്ടി വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് വരിഞ്ഞു വരുന്ന കണ്ടോ, ഇതിനെ വരിഞ്ഞു വരിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ ഓരോ പീസായിട്ട് നമുക്ക് എടുത്ത് കഴിക്കാം. എന്തായാലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സൂപ്പർ റെസിപ്പിയാണ്. അതുപോലത്തെ ഒരു കുഞ്ഞു വീഡിയോ കൂടിയാണ്, ആഫ്റ്റർനൂൺ വ്ലോഗാണ്. ലോക്ക്ഡൌൺ ഒക്കെ അല്ലേ, എന്തായാലും ഇനി പുറത്തേക്ക് പോകാൻ 23-ാം തീയതി വരെ പുറത്തേക്ക് പോകാൻ പറ്റില്ല. ഇനി അത് കഴിഞ്ഞതിന് ശേഷം അന്നറിയാം ഇനി എത്ര നാൾ ഇരുന്ന് കിട്ടോ എന്നുള്ളതൊക്കെ. അപ്പൊ എല്ലാരും സേഫായിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുക, സ്റ്റേ സേഫ്. അപ്പൊ നമ്മളുടെ ഈ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. ഇപ്പൊ ഈ വീഡിയോ ഇഷ്ടമായിരിക്കുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ ടിംഗ് അടിക്കുക, അതിലോളം ഓപ്ഷൻ കൊടുക്കുക. എന്നാലും നമ്മൾ ഇടുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ എത്തുള്ളൂ. അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.